കൊറോണ കാലത്ത് എല്ലാ മേഖലയും സ്തംഭിച്ചപ്പോൾ ചിത്രമേട ലോകത്ത് മൊബൈൽ ഫോണിന്റെ അനന്ത സാധ്യതകൾ ഉപയോഗപ്പെടുത്തുകയാണ് കണ്ണൂർ തലശ്ശേരി സ്വദേശി വിവേക്. കൊറോണയുടെ രണ്ടാം തരംഗം തുടരുന്ന ഈ സമയത്ത് മൊബൈലിൽ ചിത്രങ്ങൾ വരച്ച് വിസ്മയിപ്പിക്കുകയാണ് ഇദ്ദേഹം. ചിത്രം വരയ്ക്കാൻ വലിയ ക്യാൻവാസും ബ്രഷും പെയിന്റും ഒന്നും വിവേകിന് വേണ്ട. 6-ഇഞ്ച് ഡിസ്പ്ലേ ഉള്ള ഫോണും ചൂണ്ടുവിരലും ധാരാളമാണ്. വരയ്ക്കാനുള്ള ജന്മസിദ്ധമായ കഴിവുപയോഗിച്ച മൊബൈൽ ഫോണിൽ ഇദ്ദേഹം വർണ്ണങ്ങളാൽ തീർക്കുന്ന ലോകം വാക്കുകൾക്ക് അതീതമാണ്. ഡിജിറ്റൽ മേഖലയിൽ പുത്തൻ ഉണർവ് നൽകുന്ന ഇത്തരം സൃഷ്ടികൾ കയ്യിലൊതുങ്ങുന്ന മൊബൈലിൽ തീർക്കുന്നതിന് പരിധികൾ ഇല്ലെന്ന് തെളിയിക്കുക കൂടിയാണ് ഈ കലാകാരൻ. ഇതിനോടകം കൈവിരൽ ഉപയോഗിച്ച് ഫോണിൽ 150 ചിത്രങ്ങൾ വരച്ചു കഴിഞ്ഞു. ഏറെയും തെയ്യങ്ങളുടേതാണ്, എല്ലാം ഒന്നിനൊന്ന് മികച്ചതെന്ന് പറയാതെ വയ്യ. പരീക്ഷണം എന്നുള്ള രീതിയിൽ ചെയ്തു നോക്കിയതാണ്. അപ്പോൾ അതിൽ കറക്റ്റ് പെർസ്പെക്റ്റീവും കറക്റ്റ് ഒരു എന്താ കാൽക്കുലേഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് ആദ്യം 2-3 ചിത്രങ്ങൾ വരച്ചത്. പിന്നെ ഇതിൽ തന്നെ ലൈറ്റിങ് കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഒരു സാധനം ചെയ്തു നോക്കാന്നുള്ള രീതിയിലാണ് തെയ്യത്തിൻ്റെ ഇതൊക്കെ ചെയ്ത. പിന്നെ മുച്ചിലോട്ട് ഭഗവതി എന്ന് പറയുന്ന ഇതാണ് കൂടുതൽ ആൾക്കാർ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ചിത്രം. ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ ആസ്വാദകരെ ഗൃഹാതുരത്വത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്നു. ചിത്രകലാരംഗത്തെ വേറിട്ട മാതൃക തന്നെയാണ് കൂത്തുപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ചിത്രകലാ അധ്യാപകനായ വിവേക് നമുക്ക് മുന്നിൽ വെക്കുന്നത്. കാലത്തിനൊത്ത് സാങ്കേതിക വിദ്യകൾ മാറുമ്പോൾ അതിനൊപ്പം കലാകാരന്മാരും കലയും മാറുന്നുണ്ട് എന്നതിന്റെ നേർക്കാഴ്ച കൂടിയാണിത്. കെ സുബിത്തിനൊപ്പം മിഥുൻ പിള്ള, ജനം, കണ്ണൂർ.